നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ മുഹമ്മദ് നൗഫൽ. ഞാൻ ലൈഫ് കെയർ ഹോസ്പിറ്റൽ മുസഫയിൽ സ്പെഷ്യലിസ്റ്റ് പൾമോണിസ്റ്റായി വർക്ക് ചെയ്യുന്നു. ഈയിടെ കാണപ്പെടുന്ന സാൻഡ്സ്റ്റോം അഥവാ പൊടിക്കാറ്റിനെ പറ്റിയുള്ള ഒരു അവബോധത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ പൊടിക്കാറ്റ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പ്രായം കൂടിയ ആൾക്കാരെ, കുട്ടികളെ, പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളെ, ഗർഭിണികൾ, ഇത്തരം ആളുകളെയാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത്. ഈ പൊടിക്കാറ്റിൽ പ്രധാനമായി രണ്ട് രീതിയിലുള്ള പൊടികളാണ് കാണപ്പെടുന്നത്. വലിയ പൊടിയുടെ പദാർത്ഥങ്ങൾ നമ്മുടെ കണ്ണുകളിലും മൂക്കിലും തൊണ്ടയിലും വരികയും അത് കണ്ണിന് ചൊറിച്ചിലുണ്ടാക്കുന്നു, കണ്ണിൽ ഇറിറ്റേഷൻ വരുത്തുന്നു, തുമ്മൽ കൂടുതലായി ഉണ്ടാക്കുന്നു, തൊണ്ടവേദന, തൊണ്ട ചൊറിച്ചിൽ മുതലായ സിംറ്റംസ് ആണ് സാധാരണയായി ഉണ്ടാക്കാറുള്ളത്. ഈ പൊടിയിലെ ചെറിയ പദാർത്ഥങ്ങൾ അത് ശ്വാസകോശത്തിലെത്തുകയും ചുമ, ശ്വാസമുട്ടൽ മുതലായ കഫക്കെട്ട് മുതലായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. സാധാരണയായി ഇത് മറ്റു ശ്വാസകോശ അസുഖങ്ങളായ ആസ്മ, COPD അഥവാ പുകവലി സംബന്ധമായ അസുഖമുള്ള രോഗികൾ ഇത് അവരുടെ സിംറ്റംസ് കൂടുതലാക്കുകയും കഫക്കെട്ട് കൂടുതലാകാനും ശ്വാസമുട്ടൽ കൂടുതലാകാനും ഇടയാക്കുന്നു. കൂടാതെ ഇത്തരം രോഗികൾ അവരുടെ ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കുറയാൻ ഇടയാക്കുന്നു. അപ്പോൾ എങ്ങനെ ഈ ബുദ്ധിമുട്ടുകൾ നമുക്ക് പ്രിവെന്റ് ചെയ്യാം, എങ്ങനെ ഇത് വരാതെ സൂക്ഷിക്കാം എന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ അവസരങ്ങളിൽ പ്രത്യേകിച്ച് പുറത്തു പോകുന്നത് മാക്സിമം ഒഴിവാക്കുക. പൊടിക്കാറ്റുള്ള സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു ആഴ്ചയിൽ പുറത്തേക്ക് ഇറങ്ങുന്നത് മാക്സിമം ഒഴിവാക്കുക. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആളുകൾ പുറത്തിറങ്ങുമ്പോൾ കൃത്യമായ രീതിയിലുള്ള മാസ്ക് ധരിക്കുക വഴി പൊടി നമ്മുടെ വായിലേക്ക് മൂക്കിലേക്കും പ്രവേശിക്കുന്നത് നമുക്ക് തടയാൻ പറ്റും. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് സൺഗ്ലാസ് ഉപയോഗിക്കാൻ. കണ്ണിലേക്ക് പൊടി വരുന്നത് സൺഗ്ലാസ് ഉപയോഗിക്കുക വഴി നമുക്ക് തടയാൻ സാധിക്കും. കൂടാതെ വെള്ളം ധാരാളമായി കുടിക്കുക. പൊടിക്കാറ്റിനോട് കൂടെ ഇപ്പോൾ വളരെ അധികം ചൂടും കൂടുതലാണ്. അതുകൊണ്ട് ശരീരത്തിലെ ജലാംശം നിലനിർത്തുന്നതിന് വേണ്ടി നന്നായി വെള്ളം കുടിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഒരു പരിധിവരെ ഈ പൊടിക്കാറ്റുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് തടയാൻ സാധിക്കും. സാധാരണ അസുഖങ്ങളുള്ള, അതായത് ശ്വാസകോശ സംബന്ധമായ, അലർജി സംബന്ധമായ അസുഖമുള്ള ആളുകൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ, അലർജിയുടെ മരുന്നുകൾ, ഇൻഹേലർ മുതലായവ അത് കൃത്യമായി തന്നെ ഉപയോഗിക്കുക. ഇതെല്ലാം ഉപയോഗിച്ചിട്ടും അവരുടെ ബുദ്ധിമുട്ട് പൊടിക്കാറ്റ് മൂലം കൂടുകയാണെങ്കിൽ, ശ്വാസമുട്ടൽ കൂടുകയാണെങ്കിൽ, ചുമ കൂടുതലാണെങ്കിൽ, കഫക്കെട്ട് കൂടുതലാണെങ്കിൽ ഉടനെ തന്നെ ഒരു ശ്വാസകോശ വിദഗ്ധൻ അഥവാ ഒരു പൾമോണിസ്റ്റിനെ സമീപിക്കുകയും കൃത്യമായ രീതിയിലുള്ള ചികിത്സ നേടുകയും ചെയ്യേണ്ടതാണ്. നന്ദി.